കേരള സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥിരനിയമനമൊക്കെ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ്, വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയൊരു റിക്രൂട്ട്മെന്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ പാത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഓൺലൈനായിട്ട് PSC വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെന്റിന്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരനിയമനമൊക്കെ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ് കൂടി ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ കീഴിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 30/11/2022 മുതലാണ്. ഇതിന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 4/1/2023 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ട മെത്തേഡ് ഒന്ന് ശ്രദ്ധിക്കുക. ഈ കാണുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരിക്കുക, 492/2022 എന്ന കാറ്റഗറി നമ്പർ ഓർത്തിരിക്കുക. അതിനുശേഷം കേരള PSC വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ലെജിസ്ലേറ്റർ സെക്രട്ടേറിയറ്റിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. കോപ്പി ഹോൾഡർ തസ്തികയാണ്. അതുപോലെ തന്നെ ഏകദേശം സാലറി നോക്കുകയാണെങ്കിൽ 63,700 വരെ ലഭിക്കുന്ന സാലറി പാക്കേജും കാര്യങ്ങളുമാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാനും സാധിക്കുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. കൃത്യമായി നോക്കുകയാണെങ്കിൽ 2/1/1986 അതുപോലെ തന്നെ 1/1/2004 ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും SC/ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും പ്രായത്തിൽ ഇളവും നൽകപ്പെടുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി അപേക്ഷിക്കാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് 10ാം ക്ലാസ് പാസ്സാണ്. 10ാം ക്ലാസ് വിജയിച്ചവർക്ക് അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ ഡിപ്ലോമ ഇൻ പ്രിൻറ്റിംഗ് ടെക്നോളജിയും കൂടി പറയുന്നുണ്ട്. അല്ലാത്ത പക്ഷം KGTE ലോവർ, അതുമല്ലെങ്കിൽ MGTE ലോവർ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദെൻ അതിൻ്റെ കൂടെ അതില്ലെങ്കിൽ, ആ ഒരു യോഗ്യത ഇല്ലെങ്കിൽ VHSE വിത്ത് പ്രിൻറ്റിംഗ് ടെക്നോളജി ഓർ ഇറ്റ്സ് ഇക്വാലൻ്റ് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ളൊരു തസ്തികയാണ് ഇത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിലവിലൊരു വേക്കൻസിയാണുള്ളത്. വേക്കൻസിൻ്റെ കാര്യം നോക്കി ആരും അപേക്ഷിക്കാതിരിക്കേണ്ട. കേരള PSC ആണ് വേക്കൻസി കൂടുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപേക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പരമാവധി യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയറും കൂടി ചെയ്തു കൊടുക്കുക.